ഷായി എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം. ഏ കൊള്ളാം. ഫ്രെഡിക്ക് ഇച്ചിരി കൊടുക്കണ്ടേ? ഏ വേണ്ട, അവൻ കരയിരുന്നു കേട്ടല്ലോ കൊതിച്ചോണ്ട്. ദേ ഒരുത്തരും ഇവിടെ കൊതി വിട്ടിട്ട് വെള്ളമായി കപ്പലൊടിക്ക അവന്റെ കൊതി വിട്ടോണ്ടിരിക്കണു. വേണ്ട വേണ്ട, കൊടുക്കണ്ട വേണ്ട. ഫ്രെഡ് കരയിരിക്കണോണ്ട് അവന് ആരെങ്കിലും എടുത്തു കൊടുക്കണം. ഫ്രെഡ് ഇത് ആർക്കെങ്കിലും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാനുണ്ടോ? ആരണ്ടൊക്കെ ചോദിച്ചായിരുന്നല്ലോ. ഏ ഇത് ഫോൺ വിളിച്ച് ചോദിച്ചായിരുന്നല്ലോ. ആ ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട പെരുവേല കേറ്ററിംഗ് മുതലാളിയായ ബഹുമാനപ്പെട്ട ബിവിൻ അവർക്ക് ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അദ്ദേഹം കുറെ പ്രാവശ്യം വിളിച്ച് ഞങ്ങൾ ഫിഷിങ്ങിന് പോവുകയാണെന്ന് പറഞ്ഞപ്പം കുറെ പ്രാവശ്യം വിളിച്ച് എടാ വെല്ലാം കിട്ടിയോ വെല്ലാം കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ വെച്ചിരുന്ന നിങ്ങൾ യൂട്യൂബിൽ കൂടെ കണ്ടോ എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പം അദ്ദേഹത്തിന് ഓൾ ദി ബെസ്റ്റ്. അപ്പൊ പുള്ളിക്ക് വേണ്ടിട്ട് ഒരു പീസ് കൊടുക്കണ്ടേ? അദ്ദേഹത്തിന് ഒരു ഇത് പുള്ളിക്ക് കൊടുക്ക. ഇത് ഇത് ബിവിൻ ചേട്ടന് വേണ്ടിട്ട് ഞാനിത് കഴിക്കുക. ഗൈസ്, സലീം സ്വൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് ഞാനും ഷായിയും ഫ്രെഡിയും ഫ്രെഡി ഫ്രെഡി വന്നിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ ചൂണ്ടയിടാൻ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്കൊരു മീനടിക്കുന്ന ആ ഭാഗം കണ്ടില്ലായിരുന്നു. അപ്പൊ നമ്മൾ ആ മീനിനെ കുക്ക് ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ ഈ ഡിഷിന്റെ പേര് പത്രാണി മച്ചി എന്നാണ്. ശോഭമായി പോ. വീട്ടിൽ ചെന്ന് കയറി കയറുമ്പോഴേ വിളിച്ചിട്ട് പറഞ്ഞു ആ നമ്മളെ ആ വലിയ ചാക്കൊറണം ഇങ്ങെടുത്തോണ്ട് വരാൻ പറയണ. എല്ലാവർക്കും അറിയാന്ന് ഇല്ലേ? എനിക്കൊന്നും അറിയാൻ പാടില്ല, ഞാൻ പഠിച്ചാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പരിശ്രമം. അടിക്കണം കിട്ടുകയായിട്ട് നമുക്ക് കിട്ടും, സ്ട്രൈക്കും കിട്ടും. ചേസ് ചെയ്ത് വരും അല്ലേ? പിന്നെ മണൽ ചേസ് ചെയ്തു. ഗൈസ്, അപ്പോൾ ദേ ഷായ്ക്കൊരു ചെറിയ ചെറുമീൻ കയറിയിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോ റേഞ്ച് വരുന്നത്. കുറേ നേരം കാത്തി കെട്ടാ ഒരെണ്ണം കയറിയത്. എത്ര നേരം കൊണ്ട് ഒരെണ്ണം കിട്ടിയെന്നറിയോ? മാറ്റിയിടുവാണ്, പിന്നെ കാണിക്കാം. ക്യാമറ ഹാൻഡിൽ ചെയ്യാൻ ഇച്ചിരി പാടാ. മൂന്ന് പേര് ഇതേലിരിക്കുന്നുണ്ട്, വെള്ളത്തേലിരിക്കുന്നുണ്ട്. നല്ല ഒഴുക്കുണ്ടേ. അതാ അപ്പോൾ നമ്മളിനി വെട്ടി ക്ലീൻ ചെയ്ത് ഇത് കുക്ക് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ അടുത്ത കുക്കിംഗ് ടൈം. അപ്പോൾ നമ്മുടെ സാധനം നന്നായിട്ട് വരഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്ത് വരഞ്ഞ് അകത്തുനിന്നുള്ളതെല്ലാം എടുത്ത് കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. തല കളയാത്ത വെച്ചാൽ അതിൻ്റെ ആ ഒരു ഇത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലുക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് തല കളയാത്തത്. അപ്പോൾ നമ്മൾ നാരങ്ങ വിഴിയോ കേട്ടോ. സോൾട്ട് കിച്ചണിൽ എന്നാക്കി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത്
കൊറിയാണ്ടർ ലീവ്സ്, മിൻറ്റ് ലീവ്സ്, പിന്നെ കോക്കനട്ട്, പിന്നെ ജിഞ്ചർ, ക്ലോവ്സ്. ക്ലോവ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമ്പൂ ഇല്ലേ, ഗ്രാമ്പൂ, പിന്നെ സോൾട്ട്, ലൈമ്, ഇത്ര സാധനമാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ മാറിനേറ്റ് ചെയ്യാൻ പോകണം ഫിഷിലേക്ക്. നമ്മൾ നന്നായിട്ട് മാറിനേഷൻ ഇതിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഹെഡിലും അകത്തും ഒക്കെ ആയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അല്ലേ, ഹെഡ് മോളിൽ പോകട്ടെ. അപ്പോൾ നമ്മളിത് മാറിനേഷൻ ഒക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ചിരിപ്പുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് ഒരു ഹെർബൽ സ്റ്റൈലിലുള്ള ഒരു മാറിനേഷൻ കേട്ടോ. നമ്മുടെ ഒരു ആയുർവേദിക് ഫുഡ് എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ നല്ല ടേസ്റ്റാണ് ഇതിന്. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് വേണം, നമ്മൾ ബാക്കി മാറിനേഷൻ കൂടെ ഇതിലേക്ക് പയ്യെ വെച്ച് കൊടുക്കുവാണ്. ഇതിനകത്തൊക്കെ ശരിക്കും ഇരിക്കട്ടെ. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും കൂടെ നമുക്കൊന്ന് കുറച്ച് മാറിനേഷൻ നന്നായിട്ട് മസാല പിടിക്കാൻ പാകത്തിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ രണ്ട് കൊറിയാണ്ടർ ലീവ്സ് നമുക്ക് നല്ല ഒരു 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 ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്ത് രണ്ട് കൊറിയാണ്ടർ ലീവ്സ് ഇതിനകത്ത് വെക്കുക കേട്ടോ. ഒരു നല്ല ഒരു മണവും ഇതുമൊക്കെ ഇതിൻ്റെ സ്റ്റീം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. നമ്മൾ ഒരു വെറൈറ്റി കുക്കിങ്ങാണ്, നിങ്ങൾ ഇതുവരെ നമ്മുടെ ഒരു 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 ചാനലിലും ഇതുപോലെ കാണാത്ത ഒരു കുക്കിങ്ങാണ് നമ്മളിപ്പോൾ ഇത് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ജെ സ്റ്റവ് കത്തിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഡിഷിൻ്റെ പേര് പത്രാണി മച്ചി എന്നാണ്. അത് നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വാഴയിലക്കകത്ത് പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി സ്റ്റീം ചെയ്യാൻ പോകണം. ഒരു 20-25 മിനിറ്റ് അതിനകത്ത് ഈ സംഭവം ഏകദേശം കുക്കാവും. പിന്നെ നമ്മുടെ ഹോൾ ഫിഷ് ആയതുകൊണ്ട് പീസ് അല്ലല്ലോ, നമ്മൾ ഹോളായിട്ടാണ് ഇതിൻ്റെ അകത്ത് വെച്ചേക്കുന്നത്. വരഞ്ഞിട്ടുണ്ട് മീൻ നന്നായിട്ട്. അപ്പം ഒരു 10 മിനിറ്റും കൂടെ കൂടുതലെടുക്കും. സാധാരണ നമ്മൾ സിയർ ഫിഷ്, അതിലെ ആവോലി, ഇങ്ങനെയുള്ള പെട്ടെന്ന് കുക്കാവുന്ന മീനുകളാണ് നമ്മൾ പത്രാണി വെച്ചിക്കൊക്കെ ഉപയോഗിക്കുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയുർവേദിക്ക് ആയിട്ടുള്ള ഒരു നമുക്ക് എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് നമ്മൾ ചെയ്തേക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മസാലയാണ്. അപ്പം നമ്മുടെ ചെറുമീനിലാണ് നമ്മളിന്ന് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊരു വെറൈറ്റി ആയിട്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയുണ്ടാവും എന്നറിയാൻ ആയിട്ടാണ് നമ്മൾ ചെറുമീനിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് പറ്റിയ പാകത്തിന് ഒരു ഈ പാത്രത്തിൽ കയറുന്ന രീതിയിലുള്ള ഒരു കറക്റ്റ് ചെറിയൊരു ഫിഷാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഒരു 3/4 കിലോ റേഞ്ചിൽ വരുന്ന ഒരു ഫിഷ്. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി തന്നെയായിരുന്നു ഇന്ന് രാവിലെ കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയത്. അപ്പോൾ ആ കറക്റ്റ് നമുക്ക് ആ പാകത്തിനുള്ള ഫിഷ് കിട്ടുകയും ചെയ്തു. മാറ്റി പിടിച്ചു നോക്കാം. അപ്പോൾ അതെ, നമ്മള് പുഴയുടെ കരയിൽ സൈഡിൽ വെള്ളം കെട്ടിയിട്ടുണ്ടെന്നാണ് കുക്ക് ചെയ്യുന്നത്. അടിപൊളി വൈബല്ലേ, നല്ല കാറ്റുണ്ട്. ഇത് ഇലകളെല്ലാം ആടുന്നുണ്ട്, നല്ല കാറ്റുണ്ട്. നമ്മുടെ സാധനം ഇവിടെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ്, തീ കത്തുന്നുണ്ട്. ഗൈസ്, അപ്പം നമ്മുടെ ഫിഷ് ഏകദേശം കുക്കായെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഒരു 20 മിനിറ്റാണ് നമ്മൾ പറഞ്ഞുവെച്ചത്. അപ്പോൾ ഈ ഹോൾ ഫിഷ് ആയതുകൊണ്ട് നമുക്കൊരു 5 മിനിറ്റ് ഒരു 7 മിനിറ്റും കൂടെ നമുക്ക് കൂടുതൽ വെക്കേണ്ടി വന്നു.
അപ്പൊ ഇപ്പൊ ഏകദേശം കുക്കായെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. നല്ല ആവിയൊക്കെ വരുന്നുണ്ട്, ഫിഷ് കുക്കായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സ്റ്റവിൽ നിന്ന് ഈ പാത്രം ഇറക്കുവാണ്, ഈ പാത്രത്തിലേക്ക് വെക്കുവാണ്. അപ്പോൾ നമ്മുടെ ഫിഷ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമ്മൾ വെച്ച കൊറിയാണ്ടർ ലീഫ് ഇതിൻ്റെ ഫ്ലേവർ ഇത് തുറന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരു കിടു മണമായിരുന്നു. ഏഹ് അപ്പം നമുക്കിനി ഇത് ഗാർണിഷ് ചെയ്യാം ചെറുതായിട്ടൊന്ന്. മണം വരാൻ തുടങ്ങി. നമ്മൾ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്, ഗാർണിഷ് ചെയ്യണം. അപ്പൊ ഇനി ടേസ്റ്റിംഗ് ആണ് അടുത്തത്. അപ്പം നല്ല മണം കേട്ടോ, ഇവിടെ നല്ല കാറ്റ് വരുന്നുണ്ട്. ആ കാറ്റ് അവിടുന്ന് ഇങ്ങോട്ട് അടിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് നല്ല മണം നല്ല ഫ്ലേവർ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് സാധനം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രഷ് എടുത്ത് നോക്കാം. കണ്ടല്ലേ, എന്താ മോനെ പൊളി സാധനം. റെഡി ട്രൈ ചെയ്ത് നോക്കും. ട്രൈ ഇങ്ങനെ ഒരു കഷ്ണം എടുക്കുന്നു, ഈ കുക്കുംബറിൻ്റെ ഒരു പീസും ഇതിലേക്ക് വെക്കുന്നു. എന്നിട്ട് അസാധ്യം കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ ആദ്യം ഓർത്തുണ്ട് സിയർ ഫിഷയിലും ആവോലികളിലൊക്കെ മാത്രമേ ഇത് ഇറക്കുവാന്ന് ഓർത്തിരുന്നത്. പക്ഷേ ഇത് ഒരു കിണ്ണം കാച്ചിയ സാധനമായിപ്പോയി. അപ്പോൾ എല്ലാവരും വാ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഹായ് റെഡി വാ. അപ്പോൾ ഇങ്ങനെ ലൈമ്, ഒരു ലൈം വെഡ്ജ് ഇങ്ങനെ പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചിട്ട് എല്ലായിടത്തും ചെന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ ലൈം ഒഴിച്ചായിരുന്നു, അപ്പോൾ ചെറിയൊരു മീനായതുകൊണ്ട് ഇച്ചിരി പുളിയും ഉപ്പും ഒക്കെ നന്നായിട്ട് നിന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റുള്ളൂ. അതേ ഒരു ലൈം വെഡ്ജ് നമ്മൾ പിഴിഞ്ഞിട്ടുണ്ട്. മീനെടുത്തിട്ട് കുക്കായെന്ന് വെറുതെ പറഞ്ഞല്ലോ കേട്ടോ, മുള്ള വേണ്ട, മീറ്റ് കറക്റ്റായിട്ട് വിട്ട് കിട്ടുന്നുണ്ട്. നോക്കിയ റെഡി എന്നാ പറയാനുള്ളേ, എന്താ പറയാനുള്ളേ, ഏഹ് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാൻ പറ്റണില്ലേ. നീ തിന്നു ചറച്ചതാണോ വർത്താനം പറഞ്ഞോ, ഒന്നും മനസ്സിലായില്ലല്ലോ. പിന്നെ കഴിച്ചു തീർക്കാം. ഇതെന്നാണോ ഷായി, നീ ഇത് ഒരേ ഏക്കർ തീർന്നല്ലോ. മുള്ളുണ്ടോ നോക്കണം കേട്ടോ, ആ വയറിന്റെ ഭാഗം തിന്നാൻ നേരത്ത്. അതെ ഷായി ഒരു അലക്കലക്കുവാണ്. ഷായി ഒരു സൈഡ് വെടുപ്പാക്കിയിട്ടുണ്ട്. റെഡ് കരയിരിക്കണോണ്ട് അവൻ ആരെങ്കിലും എടുത്തു കൊടുക്കണം. പാവപ്പെട്ടവൻ. മറ്റേ ഈ രാവിലെയൊക്കെ നമ്മൾ വെളുപ്പിനൊക്കെ പോയിരിക്കുകയല്ലേ പണ്ടത്തെ ആൾക്കാർ, പരുത്തിക്കമ്പലൊക്കെ അതുപോലെ അതുപോലെ ഇരുന്ന ആള്. അല്ലാണ്ട് വേറെ രക്ഷയില്ല, ഇതിപ്പം വെള്ളത്തെ കയറാൻ പറ്റില്ല, ഇതിൽ സ്ഥലമില്ല ഇനി. അതുകൊണ്ട് ആശാൻ അവിടെ ഇരിക്കുക, വേറെ ഒന്നും വിചാരിക്കരുത്. വേറെ ഒന്നിനു വേണ്ടിയിട്ട് ഇരിക്കുന്നതല്ല. ഫ്രെഡി ഇത് ആർക്കെങ്കിലും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാനുണ്ടോ? ആരണ്ടൊക്കെ ചോദിച്ചായിരുന്നല്ലോ, ഏഹ് ഇത് ഫോൺ വിളിച്ച് ചോദിച്ചായിരുന്നല്ലോ. ആ ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട പെരുവയിലെ കേറ്ററിംഗ് മുതലാളിയായ അവർക്ക് ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അദ്ദേഹം കുറെ പ്രാവശ്യം വിളിച്ചിട്ട് ഞങ്ങൾ ഫിഷിങ്ങിന് പോവാണെന്ന് പറഞ്ഞപ്പം
കുറേ പ്രാവശ്യം വിളിച്ച് എടാ വെല്ലാം കിട്ടിയോ വെല്ലാം കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ വെച്ചിരുന്ന നിങ്ങൾ യൂട്യൂബിൽ കൂടെ കണ്ടോ എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പം അദ്ദേഹത്തിന് ഓൾ ദി ബെസ്റ്റ്. അപ്പോൾ പുള്ളിക്ക് വേണ്ടിയിട്ട് ഒരു പീസ് കൊടുക്കണ്ടേ? അദ്ദേഹത്തിന് ഒരു ഇത് പുള്ളിക്ക് വേണ്ടിയിട്ട് ഞാനിത് കഴിക്കുക. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. അടിപൊളി വീഡിയോ അല്ലായിരുന്നു, സ്ട്രൈക്ക് കിട്ടിയില്ല കേട്ടോ. അതിനകത്തുണ്ടെങ്കിൽ ഒത്തിരി നേരം ഞങ്ങൾ കാസ്റ്റ് ചെയ്തു, ഒത്തിരി നേരം കാസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ പുഴയിലൊക്കെ മീൻ വളരെ കുറവാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ, ആദ്യമായിട്ട് നമ്മൾ ഫിഷ് ചെയ്ത് കുക്ക് ചെയ്ത് പുഴയുടെ സൈഡിലിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തൊരു നല്ലൊരു വൈബാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്ത് ഇറങ്ങിയത്. അപ്പം നമുക്ക് കിട്ടിയ ഒത്തിരി നേരം കാസ്റ്റ് ചെയ്തിട്ടാണ് മീൻ കിട്ടിയത്. അപ്പം ക്യാമറയുടെ ഒക്കെ ബാറ്ററി തീരാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഓഫ് ചെയ്ത് എടുക്കുക ചെയ്തത്. ഒത്തിരി നേരമായിട്ട് കാസ്റ്റ് ചെയ്തിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു, ഒരു 2.5-3 മണിക്കൂർ മേളിൽ കാസ്റ്റ് ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് ഷായ്ക്കാണ് ചെറുമീൻ അടിച്ചത്, 1.25 കിലോയോളം ഉണ്ടായിരുന്നു. അപ്പം കയറ്റുന്ന ആ വീഡിയോ വള്ളത്തിലേക്ക് കയറ്റുന്ന ആ ഭാഗം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, പെട്ടെന്ന് ഓൺ ചെയ്ത് എടുക്കാൻ പറ്റിയില്ല. ചെറുതായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വലിച്ച് കയറ്റേണ്ടി വന്നു. വലുതാണെങ്കിൽ നമുക്ക് ഫൈറ്റിംഗ് ഒക്കെ കുറച്ച് നേരം കിട്ടിയേനെ, പെട്ടെന്ന് വലിച്ച് കയറ്റി വന്നതുകൊണ്ട് വീഡിയോ അവിടെ വെച്ച് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂട്ടുകാരോടൊക്കെ ഒന്ന് പ്രത്യേകം പറയണം കേട്ടോ, അവരുടെ കൂട്ടുകാരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കാൻ പറയണം. അപ്പം അടുത്ത വീഡിയോ കാണാം. ഓക്കെ.